പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എക്സസൈസ് 4.2 ക്വസ്റ്റ്യൻ നമ്പർ 1 ആണ്. അപ്പൊ ആദ്യമായിട്ട് എന്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഫൈൻഡ് ദ റൂട്ട്സ് ഓഫ് ദി ഫോളോയിങ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് ബൈ ഫാക്ടറൈസേഷൻ. അപ്പൊ ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, റൂട്ട്സ് എന്ന് പറഞ്ഞാലും സീറോസ് എന്ന് പറഞ്ഞാലും രണ്ടും സെയിം തന്നെയാണ്. അപ്പൊ നമുക്ക് ഫാക്ടറൈസേഷൻ മെത്തേഡിൽ സീറോസ് കണ്ടുപിടിക്കാൻ അറിയാലോ, ആ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്, എക്സ് സ്ക്വയർ മൈനസ് 3x - 10 = 0. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ഒന്നുകൂടി ഇങ്ങോട്ട് എടുത്തെഴുതുന്നു, എക്സ് സ്ക്വയർ മൈനസ് 3x - 10 = 0. അപ്പൊ ഇവിടെ നമുക്ക് എയും ബിയും സിയും എന്താണ്, എ 1 ആണ്, ബി -3, സി -10. അപ്പൊ ഇവിടെ എക്സ് സ്ക്വയറിന് ഇവിടെ കോഎഫിഷ്യന്റ് 1 ആണ് അല്ലെ, അതുകൊണ്ട് നമുക്ക് ഈ 10 ഫാക്ടേഴ്സ് എടുത്തിട്ട് രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് -3 കിട്ടണം, മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ -10 കിട്ടണം. അങ്ങനെയുള്ള നമ്പേഴ്സ് നമുക്ക് കണ്ടുപിടിക്കണം. അതായത് രണ്ട് നമ്പേഴ്സിനെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് -3 കിട്ടണം, രണ്ട് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ -10 കിട്ടണം അല്ലേ. അപ്പൊ 10 ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഫാക്ടേഴ്സ് ഓഫ് 10, 1, 2, 5, 10 ഇത്രയുമാണ് അല്ലേ. അപ്പൊ നമുക്ക് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് -3 കിട്ടണേ ഫാക്ടേഴ്സ് 2 ഉം 5 ഉം ആയിട്ട് എടുക്കണം. അപ്പൊ നമുക്ക് -3 ആണ് വേണ്ടത്, അതുകൊണ്ട് ബിഗ് നമ്പറിനെ നമുക്ക് നെഗറ്റീവ് ആയിട്ട് എടുക്കാം. അപ്പൊ -5 ഉം 2 ഉം കൂടെ ആഡ് ചെയ്താൽ നമുക്ക് -3 കിട്ടും, -5 ഉം 2 ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ -10 കിട്ടും. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം, എക്സ് സ്ക്വയർ, ഈ -3x ഞാൻ -5x + 2x എന്ന് എഴുതുന്നു. അതായത് മിഡിൽ ടേമിനെ സ്പ്ലിറ്റ് ചെയ്ത് -3 ഞാൻ -5 + 2 എന്ന് എഴുതി, അതാണ് ഇതാ ഇവിടെ എഴുതിയിട്ടുള്ളത്, -10 = 0. ഇനി നമ്മൾ റീഗ്രൂപ്പ് ചെയ്തിട്ട് കോമൺ ഫാക്ടേഴ്സ് എടുക്കുന്നു. ഇതിൽ നിന്ന് കോമൺ ഫാക്ടർ എക്സ് ആണുള്ളത്, അപ്പൊ എക്സ് ഇൻറ്റു ഇവിടെ നിന്ന് എക്സ് സ്ക്വയറിൽ നിന്ന് എക്സ് എടുത്താൽ ബാക്കി എക്സ്, 5x ഈ എക്സ് എടുത്താൽ ബാക്കി 5. ഇനി ഇവിടെ നിന്ന് നമുക്ക് കോമൺ 2 എടുക്കാം, ബാക്കി ഇവിടെ എക്സ്, 10 നിന്ന് 2 എടുത്താൽ ബാക്കി 5 = 0. ഇനി ഇവിടെ കോമൺ ആയിട്ടുള്ളത് x - 5 ആണ്, x - 5 കോമൺ എടുത്താൽ ബാക്കി ഇവിടെ എക്സ്, ഇവിടെ +2 = 0. അപ്പൊ x - 5 × x + 2 = 0 നമുക്ക് ഫാക്ടേഴ്സ് കിട്ടി. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം, x - 5 = 0 ആൻഡ് x + 2 = 0. -5 ഇപ്പുറത്ത് പോകുമ്പം +5 ആയിട്ട് മാറും. x = 5, x = 2 ഇപ്പുറത്ത് പോകുമ്പോൾ -2 ആയിട്ട് മാറും. അപ്പൊ x = 5 ആൻഡ് x = -2 ആർ ദി റൂട്ട്സ് ഓഫ് ദി ക്വാഡ്രാറ്റിക് ഇക്വേഷൻ x²-3x - 10 = 0. അപ്പൊ ആൻസർ ഇതാണ്. ഓക്കെ, അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ, 2x² + x - 6 = 0. അപ്പൊ ഇവിടെ എക്സ് സ്ക്വയറിൻ്റെ കൂടെ 2 ഉണ്ട് കോയഫിഷ്യൻ്റ് അല്ലേ. അപ്പൊ നമ്മൾ ഈ ഇതും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, 2 ഉം -6 ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് -12 കിട്ടും. അപ്പൊ രണ്ട് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം, -12 കിട്ടണം, രണ്ട് നമ്പേഴ്സിനെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 1 ഉം കിട്ടണം. അങ്ങനെയുള്ള നമ്പേഴ്സ് നമ്മൾ എടുക്കണം. അപ്പൊ അത് കണ്ടുപിടിക്കാനുള്ള എളുപ്പ മാർഗമാണ് നമ്മൾ 12 ഫാക്ടേഴ്സ് എഴുതും. എന്തൊക്കെയാണ്, 1, 2, 3, 4 പിന്നെന്താണ്, 6, 12 ഇത്രയുമാണ് 12 ഫാക്ടേഴ്സ്. അപ്പൊ ആഡ് ചെയ്താൽ 1 കിട്ടണേ നമ്മൾ ഏതൊക്കെ എടുക്കണം, 3 ഉം 4 ഉം അല്ലേ, 1 നെഗറ്റീവും 1 പോസിറ്റീവുമായിട്ട് എടുക്കണം. അപ്പൊ നമുക്കിവിടെ +1 ആണ് വേണ്ടത്, അതുകൊണ്ട് ബിഗ് നമ്പർ നമ്മൾ പോസിറ്റീവ് ആയിട്ട് എടുക്കുന്നു, 4 ഉം -3 ഉം. ഇവിടെ 4 ഉം -3 ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് -12 കിട്ടും. അപ്പൊ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, 4 ഉം -3 ഉം. അതായത് എക്സിനെ നമുക്ക് 4x - 3x എന്ന് എഴുതാം. അപ്പൊ ഇതിനെ ചെയ്യുമ്പോൾ എന്ത് വരും, 2x². ഈ എക്സിനെ എങ്ങനെ എഴുതാം, +4x - 3x - 6 = 0. ഇനി റീഗ്രൂപ്പ് ചെയ്യും, ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും കോമൺ എടുക്കും. ഇവിടെ എന്ത് കോമൺ എടുക്കാം, 2 കോമൺ എടുക്കാം, എക്സ് കോമൺ എടുക്കാം. ബാക്കി എന്തുണ്ട്, 2x² എക്സ് എടുത്താൽ ബാക്കി എക്സ്, 4x 2x എടുത്താൽ ബാക്കി 2.
ഇനി ഇവിടെ നിന്ന് നമുക്ക് ത്രീ കോമൺ എടുക്കാം. ത്രീ എക്സ് ഇന്ന് ത്രീ എടുത്ത ബാക്കി എക്സ്. അടുത്ത് ശ്രദ്ധിക്കണം, ഇവിടെ ബ്രാക്കറ്റിന് വെളി നെഗറ്റീവ് സൈൻ ആയതുകൊണ്ട് നമ്മൾ ബ്രാക്കറ്റ് ഇടുമ്പോൾ അകത്ത് സൈൻ ചേഞ്ച് ആയിട്ട് പ്ലസ് ആയിട്ട് മാറും. ഇനി സിക്സ് ഇന്ന് ത്രീ എടുത്ത ബാക്കി ടു. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. നയൻതിൽ നമ്മൾ ഒത്തിരി പ്രോബ്ലംസ് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് എക്സ് പ്ലസ് ടു കോമൺ എടുക്കാം. ബാക്കി അപ്പം എന്തുണ്ട്? ടു എക്സ് മൈനസ് ത്രീ ഈസ് ഈക്വൽ ടു സീറോ. അപ്പൊ എക്സ് പ്ലസ് ടു ഈസ് ഈക്വൽ ടു സീറോ ആൻഡ് ടു എക്സ് മൈനസ് ത്രീ ഈസ് ഈക്വൽ ടു സീറോ എന്ന് നമുക്ക് കിട്ടി. ഇതിൽ നിന്ന് എക്സ് എന്ത് വരും? സീറോ മൈനസ് ടു ഈസ് നെഗറ്റീവ് ടു. ഇവിടെ നിന്ന് എക്സ് എന്ത് വരും? നെഗറ്റീവ് ത്രീ അപ്പുറത്ത് പോകുമ്പം പോസിറ്റീവ് ത്രീ ആകും. ടു ഇവിടെ വരുമ്പം ബൈ ടു ആകും. അപ്പൊ എക്സ് ഈസ് ഈക്വൽ ടു നെഗറ്റീവ് ടു ആൻഡ് എക്സ് ഈസ് ഈക്വൽ ടു ത്രീ ബൈ ടു ആർ ദി റൂട്ട്സ് ഓഫ് ദി ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ടു എക്സ് സ്ക്വയർ പ്ലസ് എക്സ് മൈനസ് സിക്സ് ഈസ് ഈക്വൽ ടു സീറോ. അങ്ങനെ ഒരു സ്റ്റെപ്പ് കൂടെ നിങ്ങൾ അങ്ങ് എഴുതിക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ ആൻസർ. ഇപ്പൊ നെക്സ്റ്റ് തേർഡ് ക്വസ്റ്റ്യൻ. റൂട്ട് ടു എക്സ് സ്ക്വയർ പ്ലസ് സെവൻ എക്സ് പ്ലസ് ഫൈവ് റൂട്ട് ടു ഈസ് ഈക്വൽ ടു സീറോ. ഇവിടെ നമുക്ക് എക്സ് സ്ക്വയറിന് ഇവിടെ കോഫിഷ്യന്റ് ഉണ്ട്. അപ്പൊ ഇതും ഇതും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ എന്ത് കിട്ടും? റൂട്ട് ടു ഇൻറ്റു ഫൈവ് റൂട്ട് ടു ഈസ് ഈക്വൽ ടു റൂട്ട് ടു റൂട്ട് ടു കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ ടു ടു ഇൻറ്റു ഫൈവ് ടെൻ എന്ന് കിട്ടും. അപ്പൊ നമുക്ക് രണ്ട് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ടെൻ കിട്ടണം. രണ്ട് നമ്പേഴ്സിനെ ആഡ് ചെയ്താൽ മിഡിൽ ടേമിലെ എന്താണ്? സെവനും കിട്ടണം. അങ്ങനെ വരുന്ന നമ്പേഴ്സ് നമുക്ക് കിട്ടണം. അപ്പൊ ഏതൊക്കെ എടുക്കാം നമുക്ക്? ഫൈവും ടൂവും എടുക്കാം അല്ലെ. ഫൈവും ടൂവും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ ടെൻ ആണ്. ഫൈവും ടൂവും കൂടെ ആഡ് ചെയ്താൽ സെവനുമാണ്. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ റൂട്ട് ടൂവും ഫൈവ് റൂട്ട് ടു ഒന്നും കണ്ട് നിങ്ങൾ ടെൻഷൻ ആകണ്ട കേട്ടോ. നമുക്ക് ഇതിനെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ എന്താ കിട്ടിയേ? ടെൻ ആണ് കിട്ടിയത്. ഇനി നമുക്ക് ബാക്കി ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ റൂട്ട് ടു എക്സ് സ്ക്വയർ പ്ലസ് സെവൻ എക്സിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഫൈവ് എക്സ് പ്ലസ് ടു എക്സ് പ്ലസ് ഫൈവ് റൂട്ട് ടു ഈസ് ഈക്വൽ ടു സീറോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് കോമൺ എടുക്കണം. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എന്ത് കോമൺ എടുക്കാം? എക്സ് കോമൺ എടുക്കാം അല്ലെ. അപ്പൊ എക്സ് കോമൺ എടുത്താൽ ബാക്കി ഇവിടെ റൂട്ട് ടു എക്സ് പ്ലസ് ഫൈവ് എന്ന് കിട്ടി. പ്ലസ് ഇനിതാ ഇനി നമുക്ക് ഇവിടെ നിന്ന് എന്ത് കോമൺ എടുക്കണം? നമുക്ക് എന്താണ് ബ്രാക്കറ്റിനകത്ത് കിട്ടേണ്ടത്? ഇവിടെ എന്ത് തന്നെ കിട്ടണം? റൂട്ട് ടു എക്സ് പ്ലസ് ഫൈവ് എന്ന് തന്നെ നമുക്ക് കിട്ടണം അല്ലേ. അപ്പൊ ഇവിടെ നിന്ന് എന്ത് കോമൺ എടുത്താൽ നമുക്ക് അങ്ങനെ കിട്ടും? ഈ ടൂവിനെ നമുക്കിവിടെ എന്തെഴുതാം? റൂട്ട് ടു ഇൻറ്റു റൂട്ട് ടു എന്ന് എഴുതാം അല്ലേ. റൂട്ട് ടു ഇൻറ്റു റൂട്ട് ടു എന്ന് എഴുതിയാൽ ടു ആണ്. ഇവിടെയും റൂട്ട് ടു ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എന്ത് കോമൺ എടുക്കാം? റൂട്ട് ടു കോമൺ എടുക്കാം. റൂട്ട് ടു കോമൺ എടുത്താൽ ബാക്കി ഇവിടെ എന്തുണ്ട്? ടൂവിനെയാണ് നമ്മൾ റൂട്ട് ടു ഇൻറ്റു റൂട്ട് ടു എന്ന് എഴുതിയത്. അപ്പൊ ഒരു റൂട്ട് ടു വെളിയിലെടുത്തു, ബാക്കി എന്തുണ്ട്? റൂട്ട് ടു എക്സ് പ്ലസ് ഇവിടുന്ന് റൂട്ട് ടു എടുത്താൽ ബാക്കി ഫൈവ് ഈസ് ഈക്വൽ ടു സീറോ. കണ്ടോ, ഇപ്പൊ ഇവിടെ ഒരേപോലെ ആയി കണ്ടോ. ഇനി നമുക്ക് അത് കോമൺ എടുക്കാം. റൂട്ട് ടു എക്സ് പ്ലസ് ഫൈവ് നമ്മൾ കോമൺ എടുത്തു, ബാക്കി ഇവിടെ എന്തുണ്ട്? എക്സ്. ഇവിടെ റൂട്ട് ടു എക്സ് പ്ലസ് റൂട്ട് ടു ഈസ് ഈക്വൽ ടു സീറോ. അപ്പൊ റൂട്ട് ടു എക്സ് പ്ലസ് ഫൈവ് ഈസ് ഈക്വൽ ടു സീറോ ആൻഡ് എക്സ് പ്ലസ് റൂട്ട് ടു ഈസ് ഈക്വൽ ടു സീറോ. ഇതിൽ നിന്ന് എക്സ് എന്ത് വരും? എക്സ് ഈസ് ഈക്വൽ ടു ഫൈവ് ഇപ്പുറത്ത് പോകുമ്പോൾ നെഗറ്റീവ് ഫൈവ്, റൂട്ട് ടു ഇപ്പുറത്ത് വരുമ്പോൾ ബൈ റൂട്ട് ടു. ഇത് എക്സ് ഈസ് ഈക്വൽ ടു നെഗറ്റീവ് റൂട്ട് ടു. അപ്പോൾ ദ റൂട്ട്സ് ആർ എക്സ് ഈസ് ഈക്വൽ ടു നെഗറ്റീവ് ഫൈവ് ബൈ റൂട്ട് ടു ആൻഡ് എക്സ് ഈസ് ഈക്വൽ ടു നെഗറ്റീവ് റൂട്ട് ടു. അടുത്ത ഫോർത്ത് ക്വസ്റ്റ്യൻ. ടു എക്സ് സ്ക്വയർ മൈനസ് എക്സ് പ്ലസ് വൺ ബൈ എയ്റ്റ് ഈസ് ഈക്വൽ ടു സീറോ. അപ്പൊ ഇതാ ഇവിടെ നമ്മുടെ ലാസ്റ്റ് ടേം ഒരു ഫ്രാക്ഷനിലാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് ക്വാഡ്രാറ്റിക് ഇക്വേഷന്റെ ഫോമിലാക്കി മാറ്റണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ നമ്മൾ എയ്റ്റ് എൽ സി എം ആയിട്ട് എടുത്താൽ മതി അല്ലേ. അല്ലെങ്കിൽ ഇതിനെ മൊത്തത്തിൽ എയ്റ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും മതി. മനസ്സിലായല്ലോ. അപ്പൊ എയ്റ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്താവും? എയ്റ്റ് ഇൻറ്റു ടു എക്സ് സ്ക്വയർ മൈനസ് എക്സ് പ്ലസ് വൺ ബൈ എയ്റ്റ് ഈസ് ഈക്വൽ ടു സീറോ എന്ന് വരും. ഓക്കെ, അല്ലെങ്കിൽ സീറോ ഇൻറ്റു എയ്റ്റ്. എയ്റ്റ് കൊണ്ട് നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡിലും മൾട്ടിപ്ലൈ ചെയ്യുന്നു. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഒരു സൈഡിൽ മാത്രം ചെയ്താൽ പോരെ, രണ്ട് സൈഡിലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് എന്തായിട്ട് മാറും? എയ്റ്റ് ഇൻറ്റു ടു എക്സ് സ്ക്വയർ ഈസ് സിക്സ്റ്റീൻ എക്സ് സ്ക്വയർ, എയ്റ്റ് ഇൻറ്റു എക്സ് ഈസ് മൈനസ് എയ്റ്റ് എക്സ്, എയ്റ്റ് ഇൻറ്റു വൺ ബൈ എയ്റ്റ്. അപ്പോൾ എയ്റ്റും എയ്റ്റും കട്ടായി പോകും, ബാക്കി വൺ.
പ്ലസ് വൺ ഈസ് ഇക്വൽ ടു സീറോ ഇൻറ്റു എയ്റ്റ് ഈസ് സീറോ. അപ്പൊ സിക്സ്റ്റീൻ എക്സ് സ്ക്വയർ മൈനസ് എയ്റ്റ് എക്സ് പ്ലസ് വൺ ഈസ് ഇക്വൽ ടു സീറോ എന്ന് നമുക്ക് കിട്ടി. അപ്പൊ ഇവിടെ എക്സ് സ്ക്വയറിന്റെ കോയഫിഷ്യന്റ് സിക്സ്റ്റീൻ ആണ്. അപ്പൊ സിക്സ്റ്റീനും വണ്ണും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ സിക്സ്റ്റീൻ ഇൻറ്റു വൺ ഈസ് സിക്സ്റ്റീൻ. ഇപ്പൊ രണ്ട് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് സിക്സ്റ്റീൻ കിട്ടണം. രണ്ട് നമ്പേഴ്സിനെ ആ സെയിം നമ്പേഴ്സിനെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് എയ്റ്റും കിട്ടണം. അങ്ങനെയുള്ള നമ്പേഴ്സ് എന്തൊക്കെയാണ്? ആഡ് ചെയ്താൽ നെഗറ്റീവ് എയ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് നെഗറ്റീവ് ഫോറും നെഗറ്റീവ് ഫോറും എടുക്കാം. നെഗറ്റീവ് ഫോറും നെഗറ്റീവ് ഫോറും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് സിക്സ്റ്റീൻ എന്നും കിട്ടും. നെഗറ്റീവ് ഫോറും നെഗറ്റീവ് ഫോറും കൂടെ ആഡ് ചെയ്താൽ നെഗറ്റീവ് എയ്റ്റ് എന്നും കിട്ടും. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? സിക്സ്റ്റീൻ എക്സ് സ്ക്വയർ നെഗറ്റീവ് എയ്റ്റ് എക്സിനെ ഞാൻ നെഗറ്റീവ് ഫോർ എക്സ് നെഗറ്റീവ് ഫോർ എക്സ് എന്ന് എഴുതുന്നു. പ്ലസ് വൺ ഈസ് ഇക്വൽ ടു സീറോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ കോമൺ എടുക്കുന്നു. ഇവിടെ നിന്ന് എന്ത് കോമൺ എടുക്കാം? ഫോർ എക്സ് കോമൺ എടുക്കാം. സിക്സ്റ്റീനിൽ നിന്ന് ഫോർ എടുത്താൽ ബാക്കി ഫോർ, എക്സ് സ്ക്വയറിൽ നിന്ന് ഒരു എക്സ് എടുത്താൽ ബാക്കി എക്സ് മൈനസ് വൺ. ഇവിടെ നിന്ന് നമുക്ക് കോമൺ എടുക്കാനൊന്നുമില്ല. അപ്പൊ നമുക്ക് വൺ എടുക്കാം. വൺ എടുത്താൽ ബാക്കി ഫോർ എക്സ് നിന്ന് വൺ എടുത്താൽ ഫോർ എക്സ് തന്നെ. അപ്പൊ ഇവിടെ നമ്മൾ ബ്രാക്കറ്റിന് വെളി നെഗറ്റീവ് സൈൻ ആണ്, അതുകൊണ്ട് ബ്രാക്കറ്റ് ഇട്ടപ്പോൾ ഇവിടുത്തെ പ്ലസ് സൈൻ മൈനസ് ആയിട്ട് മാറി. ബാക്കി ഇവിടെ വൺ, വണ്ണിൽ നിന്ന് വൺ എടുത്താൽ ബാക്കി വൺ ഈസ് ഇക്വൽ ടു സീറോ. ഇനി ഫോർ എക്സ് മൈനസ് വൺ ഈസ് കോമൺ. അപ്പൊ ഫോർ എക്സ് മൈനസ് വൺ കോമൺ ആണ്. ബാക്കി ഇവിടെ എന്തുണ്ട്? ഫോർ എക്സ് ഇവിടെ മൈനസ് വൺ ഈസ് ഇക്വൽ ടു സീറോ. അപ്പൊ ഇനി എന്ത് ചെയ്യാം? അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഫോർ എക്സ് മൈനസ് വൺ ഈസ് ഇക്വൽ ടു സീറോ. ഫോർ എക്സ് മൈനസ് വൺ ഈസ് ഇക്വൽ ടു സീറോ. എക്സ് ഈസ് ഇക്വൽ ടു നെഗറ്റീവ് വൺ ഇപ്പുറത്ത് വരുമ്പോൾ പോസിറ്റീവ് വൺ ആവും. ഈ ഫോർ ഇപ്പുറത്ത് വരുമ്പോൾ ബൈ ഫോർ. എക്സിൻ്റെ കൂടെ മൾട്ടിപ്ലിക്കേഷൻ ആണ് ഫോർ, അതുകൊണ്ടാണ് ഇവിടെ വരുമ്പോൾ ഡിവിഷൻ ആകുന്നത്. ഇതും അതേപോലെ വൺ ബൈ ഫോർ എന്ന് തന്നെ കിട്ടും. അപ്പൊ ദ റൂട്ട്സ് ആർ എക്സ് ഈസ് ഇക്വൽ ടു വൺ ബൈ ഫോർ ആൻഡ് വൺ ബൈ ഫോർ. അടുത്ത നെക്സ്റ്റ് ഫിഫ്ത് ക്വസ്റ്റ്യൻ. ഹൺഡ്രഡ് എക്സ് സ്ക്വയർ മൈനസ് ട്വന്റി എക്സ് പ്ലസ് വൺ ഈസ് ഇക്വൽ ടു സീറോ. ഇവിടെ നമുക്ക് എക്സ് സ്ക്വയറിന്റെ കോയഫിഷ്യന്റ് ഹൺഡ്രഡ് ആണ്. അപ്പൊ ഹൺഡ്രഡ് ഇൻറ്റു വൺ ഈസ് എന്താണ്? ഹൺഡ്രഡ് തന്നെ കിട്ടും. അപ്പൊ രണ്ട് നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് കിട്ടണം. ആ നമ്പേഴ്സിനെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? നെഗറ്റീവ് ട്വന്റി എന്നും കിട്ടണം. അപ്പൊ ഹൺഡ്രഡ് കിട്ടണേ ടെന്നും ടെന്നും എടുക്കണം അല്ലേ. അപ്പൊ നമുക്ക് ആഡ് ചെയ്യുമ്പോൾ നെഗറ്റീവ് ട്വന്റി ആണ് കിട്ടേണ്ടത്. അതുകൊണ്ട് നെഗറ്റീവ് ടെന്നും നെഗറ്റീവ് ടെന്നും എടുക്കാം. നെഗറ്റീവ് ടെന്നും നെഗറ്റീവ് ടെന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് പോസിറ്റീവ് ഹൺഡ്രഡും കിട്ടും. അപ്പൊ ഇത് നമുക്ക് ഐഡന്റിറ്റി യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും എഴുതാം അല്ലേ. എന്താ? എ മൈനസ് ബി ദ ഹോൾ സ്ക്വയർ എന്നുള്ള ഐഡന്റിറ്റി. ഇതിനെ നമുക്ക് ടെൻ എക്സ് ദ ഹോൾ സ്ക്വയർ എന്ന് എഴുതാം. ഇത് വൺ സ്ക്വയർ എന്ന് എഴുതാം. അപ്പൊ ടെൻ എക്സ് മൈനസ് വൺ ദ ഹോൾ സ്ക്വയർ എന്ന് കിട്ടും. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്തു വന്ന മെതേഡ് തന്നെ ഈ പ്രോബ്ലം നമുക്ക് ചെയ്യാം. അതേപോലെ ഐഡന്റിറ്റി യൂസ് ചെയ്തിട്ടും ചെയ്യാം. ഓക്കെ. അപ്പൊ ഹൺഡ്രഡ് എക്സ് സ്ക്വയർ നെഗറ്റീവ് ട്വന്റി എക്സിനെ ഞാൻ നെഗറ്റീവ് ടെൻ എക്സ് നെഗറ്റീവ് ടെൻ എക്സ് എന്ന് എഴുതുന്നു. പ്ലസ് വൺ ഈസ് ഇക്വൽ ടു സീറോ. ഇനി ഇതിനകത്ത് റീഗ്രൂപ്പ് ചെയ്തിട്ട് കോമൺ എടുക്കുന്നു. ഇവിടെ നിന്ന് ടെൻ എക്സ് കോമൺ എടുക്കാം. ബാക്കി എന്തുണ്ട്? ഇവിടെ ടെൻ എക്സ് മൈനസ് വൺ. ഇവിടെ നിന്ന് നമുക്ക് കോമൺ എടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ണ് കോമൺ എടുക്കുന്നു. അപ്പൊ ഇവിടെ ടെൻ എക്സ്, ഇവിടെ നെഗറ്റീവ് സൈൻ ആയതുകൊണ്ട് ബ്രാക്കറ്റ് ഇടുമ്പോൾ ഇവിടുത്തെ സൈൻ ചേഞ്ച് ആയി മൈനസ് ആവും. വൺ ഈസ് ഇക്വൽ ടു സീറോ. അടുത്ത ടെൻ എക്സ് മൈനസ് വണ്ണ് കോമൺ ആണ്. ബാക്കി എന്തുണ്ട്? ടെൻ എക്സ് മൈനസ് വൺ ഈസ് ഇക്വൽ ടു സീറോ. അപ്പൊ ടെൻ എക്സ് മൈനസ് വൺ ഈസ് ഇക്വൽ ടു സീറോ ആൻഡ് ടെൻ എക്സ് മൈനസ് വൺ ഈസ് ഇക്വൽ ടു സീറോ. ഇനി നെക്സ്റ്റ് എന്ത് കിട്ടും? വൺ ബൈ ടെൻ. ഇവിടെയും എക്സ് വൺ ബൈ ടെൻ. സോ റൂട്ട്സ് ആർ വൺ ബൈ ടെൻ ആൻഡ് വൺ ബൈ ടെൻ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.